ഹായ്, എൻ്റെ പേര് മുഹമ്മദ് റാഫി. ഞാൻ വരുന്നത് പാലക്കാട്ടിൽ നിന്നാണ്. ഗ്രീൻ ജോബ്സിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് കൂടുതലും ഇവിടുത്തെ സ്റ്റാഫുകളുടെ സപ്പോർട്ടിംഗ് ആണ്. ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതും പിന്നെ വന്നാലും അവർ ചെയ്യുന്ന ഗ്രീറ്റിങ്സൊക്കെ നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് അറിയിച്ചത്. കാസർഗോഡായിരുന്നു അവൻ. അവിടുന്ന് വിളിച്ചു കൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. ഇതുവരെ അവിടെ അടുത്തുണ്ടായത് ഞാനടക്കം അറിഞ്ഞിട്ടില്ല. കാസർഗോഡ് നിന്ന് വിളിച്ചു പറഞ്ഞു ഗ്രീൻ ജോബ്സിൻ്റെ. പിന്നെ ഇത് വേൾഡ് ലെവലുണ്ടെന്ന്, UAE-യിലും ഖത്തറിലൊക്കെ ഉണ്ടെന്ന് പിന്നീട് അറിഞ്ഞത് ഇവിടെ വന്നിട്ട്. പിന്നെ ഓരോ ഇൻ്റർവ്യൂ കഴിഞ്ഞാലും 1-2 ഡേയ്സിനുള്ളിൽ ഇവർ വിളിച്ച് കോൺടാക്ട് ചെയ്യും. റിജക്റ്റ് ഇല്ലെങ്കിൽ സെലക്ട് എന്ന് പറയും, കാര്യങ്ങൾ പറയും. അത് നല്ലൊരു പോസിറ്റീവാണ്. ഇതിലൂടെ ഞാൻ കുറേ ഫ്രണ്ട്സിനെ റെഫർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എബ്രോഡ് പോകാനോ മറ്റേ GCC പോകാനെങ്കിൽ നിങ്ങൾ ഗ്രീൻ ജോബ്സിന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ട്രീറ്റാണ് ഇവർ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്.